ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് അടിക്കടി ചുമയും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാണാറുണ്ട്. അപ്പോൾ ഇതിന് എന്ത് ചെയ്യണം, ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരുപാട് പാരൻസ് സംശയവും ചോദിക്കാറുണ്ട്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് റിക്കറൻറ്റ് കോഫ് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞുങ്ങൾക്ക് ചുമയും കഫക്കെട്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുമായിട്ട് വരുമ്പോൾ നമ്മൾ മനസ്സിൽ ചിന്തിക്കേണ്ട കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഞാൻ ഡോക്ടർ സന്ദീപ്, കുട്ടികളുടെ ഡോക്ടറാണ്. ചുമ എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു പ്രൊട്ടക്റ്റീവ് റിഫ്ലക്സ് ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ തൊണ്ട മുതൽ ശ്വാസകോശം വരെയുള്ള ഭാഗത്ത് എന്തെങ്കിലും ഒരു സെക്രീഷൻസ് ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഒരു തടസ്സം ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഒരു ഇറിറ്റേഷൻ ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡി വളരെ ശക്തമായിട്ട് പുറത്തേക്ക് തള്ളാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ഇതിനെയാണ് നമ്മൾ ചുമ എന്ന് പറയുന്നത്. അപ്പോൾ ചുമയുടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു അപ്പർ റെസ്പിറേറ്ററി, മൂക്കിൻ്റെ മുതൽ തൊണ്ട വരെയുള്ള ഒരു ഭാഗത്തുള്ള എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ എക്സസീവ് സെക്രീഷൻ, കൂടുതലായിട്ട് സെക്രീഷൻ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. പൊതുവേ ഒരു വൈറൽ ഇൻഫെക്ഷൻ, ഒരു ത്രോട്ട് ഇൻഫെക്ഷൻ, മൂക്കടപ്പ്, ജലദോഷം പോലുള്ള പ്രശ്നങ്ങൾ, പിന്നെ സൈനസൈറ്റിസ്, മൂക്കിനകത്തുള്ള ദശ വളരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ടെങ്കിൽ കൂടുതലായിട്ട് സെക്രീഷൻസ്, കൂടുതലായിട്ട് കഫം ഉണ്ടാവുകയും അത് ചുമയായിട്ട് വരികയും ചെയ്യും. പിന്നെ ചില കുട്ടികൾക്ക് അലർജിക് റൈനൈറ്റിസ്, അപ്പം അലർജി കാരണമുള്ള തുമ്മലും മൂക്കടപ്പും മൂക്കിൽ നിന്നുള്ള സെക്രീഷൻസും ഒക്കെ കൂടുതലായിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കും ഇടയ്ക്കിടയ്ക്ക് ചുമയുണ്ടാകും. പ്രത്യേകിച്ച് രാത്രി സമയത്ത്, കാലാവസ്ഥ മാറുന്ന തണുപ്പ് സമയത്ത്, ഇങ്ങനെയൊക്കെയുള്ള സമയത്തായിരിക്കും അവർക്ക് കൂടുതലായിട്ട് ചുമ കാണാറുള്ളത്. പിന്നെ നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് ചുമയുള്ളപ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ ചുറ്റുപാടുമുള്ള അലർജൻസ് അല്ലെങ്കിൽ ട്രിഗേഴ്സ് അല്ലെങ്കിൽ ഇറിറ്റൻസ് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ. പൊതുവേ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിനകത്തുള്ള പുക, അതുപോലെ പാചകം ചെയ്യുമ്പോഴും അല്ലാതെയൊക്കെ ഉള്ള അടുപ്പിൽ നിന്നുള്ളൊക്കെ ഉള്ള പുക, പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പെർഫ്യൂംസ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ എയർവേ അല്ലെങ്കിൽ ശ്വാസകോശത്തിനെയും മൂക്കിനെയും ഒക്കെ ഇറിറ്റേറ്റ് ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഈ അലർജി ടെൻഡൻസിയൊക്കെ കൂടുതലായിട്ടുള്ള കുട്ടികൾക്ക് ഈ എന്തെങ്കിലും ഒരു പുകയോ ഉണ്ടാവുകയോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചില പെർഫ്യൂംസൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ചുമ കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ശ്രദ്ധിക്കാത്ത മറ്റൊരു കാര്യമാണ് ഏതെങ്കിലും വീട്ടിനകത്തുള്ള ഇൻഡോർ പ്ലാന്റ്സ്, അതിൻ്റെ പൂക്കൾ, പ്രത്യേകിച്ച് പൂക്കൾ ഉണ്ടാകുന്ന പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ പൂ ഉണ്ടാകുന്ന സമയത്ത്, പിന്നെ വളർത്തു മൃഗങ്ങൾ, അപ്പോൾ നമ്മുടെ പട്ടി, പൂച്ച പോലുള്ള സാധനങ്ങൾ, നമ്മൾ വീട്ടിനകത്ത് പക്ഷികളെയൊക്കെ വളർത്താറുണ്ട്. അപ്പോൾ അതിൻ്റെ തൂവലിൻ്റെ പുറത്തുള്ള അല്ലെങ്കിൽ അവരുടെ ശരീരത്തിലുള്ള പൊടി ഭയങ്കര അലർജിക്ക് ആകാറുണ്ട് ചില കുട്ടികൾക്ക്. പിന്നുള്ളത് നമ്മുടെ സാധാരണ ഡസ്റ്റ് അലർജിയാണ്. വീട്ടിനകത്ത് മറ്റുമൊക്കെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ വാരി കൂട്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അതിനകത്ത് ബുക്സ് പോലുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തുള്ള ഡസ്റ്റ്, അതിൻ്റെ പുറത്തുള്ള ചെറിയ പൂപ്പൽ, നമ്മുടെ ബെഡിനകത്തുള്ള ഹൗസ് ഡസ്റ്റ് മൈറ്റ് എന്നൊക്കെ പറയും, നമ്മുടെ ബെഡിനകത്ത് ജീവിക്കുന്ന ചെറിയ കണ്ണിൽ കാണാൻ പറ്റാത്ത രീതിയിലുള്ള ചെറിയ പ്രാണികൾ, ഇവരൊക്കെയാണ് പൊതുവേ നമുക്ക് അലർജി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് രാത്രി സമയങ്ങളിൽ നമ്മൾ മുറിക്കാതിരിക്കുന്ന സമയങ്ങളിൽ, കുറച്ച് നേരം പഠിക്കാൻ കുട്ടികളെ ഇരുത്തുന്ന സമയത്തൊക്കെ ആയിരിക്കും അവർക്ക് മൂക്ക് ചൊറിയുന്നു, മൂക്കടപ്പ് വരുന്നു, മുഖം ചൊറിയുന്നു, അല്ലെങ്കിൽ തുമ്മലും ചുമയൊക്കെ ആയിട്ടുണ്ടാകുന്നത്. ചില കാര്യങ്ങൾ ചില പ്രായത്തിൽ മാത്രമേ കാണാറുള്ളൂ. എന്ന് വെച്ചാൽ ഒരു ന്യൂ ബോൺ ബേബി അല്ലെങ്കിൽ ആദ്യത്തെ ഒരു വയസ്സ് വരെയൊക്കെ ഉള്ള പ്രായത്തിൽ കുഞ്ഞുങ്ങൾക്ക് നോർമലി തന്നെ അവരുടെ വയറിൻ്റെ അകത്തുള്ള പാല് ലീക്ക് ചെയ്ത് തൊണ്ടയിലോട്ട് വരികയും മൂക്കിനകത്തൂടെ വരികയൊക്കെ ചെയ്യുന്നത് നമ്മൾ വളരെ സാധാരണയായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത് ചില കുഞ്ഞുങ്ങൾക്ക് അത് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് അവരുടെ തൊണ്ടയിലേക്ക്, ശ്വാസകോശത്തിലേക്ക് പോയി പാലിൻ്റെ അംശം ഇറങ്ങുകയും അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ചുമയുണ്ടാകുകയും ചെയ്യും. അപ്പോൾ അത് വല്ലപ്പോഴും ഉണ്ടാകുന്നത് നോർമലാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഈ ബുദ്ധിമുട്ട് ചുമ ഉണ്ടാകുന്നെങ്കിൽ, ഇപ്പോൾ ഒരു വയസ്സിന് താഴെയുള്ള കുട്ടിക്ക് എപ്പോഴും ചുമയാണെങ്കിൽ നമ്മൾ ഈ ഒരു കാര്യം കൂടെ മനസ്സിൽ വയ്ക്കണം. അപ്പോൾ GERD എന്നാണ് ഇതിനെ പറയുന്നത്, ഗ്യാസ്ട്രോഇസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുള്ള മരുന്നുകൾ നമ്മൾ കൊടുക്കണം. പിന്നുള്ളത് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, അഡിനോയിഡ് എൻലാർജ്മെൻറ്റ് കുട്ടികളിൽ കാണുന്നത്. അഡിനോയിഡ് എൻലാർജ്മെൻറ്റ് ഉണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് മൂക്കടപ്പ്, ജലദോഷം, ചുമ ഇതൊക്കെ കൂടെ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, അഡിനോയിഡ് ഉണ്ട് കുഞ്ഞിന്, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു, പക്ഷേ ചുമ കുറയുന്നില്ല. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ, ഈ അഡിനോയിഡ് എൻലാർജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അഡിനോയിഡ് മാത്രമല്ല ഉണ്ടാവുക, കുഞ്ഞിന് അതിൻ്റെ കൂടെ മൂക്കടപ്പുണ്ട്, മൗത്ത് ബ്രീത്തിങ്, വാ തുറന്ന് ശ്വാസം എടുക്കും, രാത്രി കൂർക്കം വലി കാണും. അപ്പോൾ ഇതൊക്കെ കൂടെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അഡിനോയിഡിനകത്ത് ഇൻഫെക്ഷൻ വരാം. അപ്പോൾ അതിൻ്റെ സെക്രീഷൻസ് തൊണ്ടയ്ക്കകത്തോട്ട് ഇറങ്ങിയിട്ട് അതിൻ്റെ ഭാഗമായിട്ട് ചുമ കൂടാം. അതുപോലെ മിക്കവാറും ഈ കുട്ടികൾക്ക് അലർജിയും കൂടെ കാണും. അപ്പോൾ അഡിനോയിഡുള്ള കുട്ടി അലർജിക് റൈനൈറ്റിസും ആ കുട്ടിക്ക് കാണാൻ സാധ്യതയുണ്ട്. അതുപോലെ ആസ്മ പോലെയുള്ള അലർജിക് കോഫ് ഉണ്ടാകാനും അവർക്ക് സാധ്യതയുണ്ട്. അപ്പം ഈ മൂക്കിൻ്റെ അഡിനോയിഡിനെ മാത്രം ട്രീറ്റ് ചെയ്താൽ മതിയാവില്ല. അവർക്ക് ചിലപ്പോൾ അലർജിയുടെയും അപ്പോൾ അതുപോലെ ആസ്മയുണ്ടെങ്കിൽ ആസ്മയുടെയൊക്കെ ട്രീറ്റ്മെൻറ്റ്, അപ്പോൾ അതിനൊക്കെ നമുക്ക് ഡോക്ടറെ കാണിച്ച് ചെസ്റ്റ് ക്ലിയർ ആണോ, അതുപോലെ മൂക്കിനകത്ത് സെക്രീഷൻസ് ഉണ്ട്, ഇതെല്ലാം സൈനസൈറ്റിസ് ചിലപ്പോൾ അവർക്ക് എൻ്റെ കൂടെ കാണാം. അപ്പോൾ ഇതെല്ലാം ഉണ്ടോ എന്നുള്ളത് നോക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഡോക്ടറെ ഒന്നുകൂടെ കാണിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് പൊതുവെ കുട്ടികൾക്ക് കാണുന്ന ചുമയുടെ കാരണങ്ങൾ. അപ്പോൾ ഓരോ പ്രായത്തിലും ഇത് വ്യത്യാസമായിരിക്കും എന്നുള്ള മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയുള്ളത് നമ്മൾ ഈ കുട്ടികൾക്കൊരു സീരിയസ് പ്രശ്നമാണോ, നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ ഈ വിട്ടുമാറാത്ത ചുമയുടെ കൂടെ കുഞ്ഞിന് ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നുണ്ടെങ്കിൽ, അപ്പോൾ ചുമ, പനി, കഫക്കെട്ട്, അപ്പോൾ അതിൻ്റെ കൂടെ കുഞ്ഞിന് ശ്വാസം മുട്ടും, ഫാസ്റ്റ് ബ്രീത്തിങ്, ഭയങ്കര ഫാസ്റ്റായിട്ട് കുഞ്ഞ് ശ്വാസം എടുക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ അതൊരു ന്യൂമോണിയ ആകാം. പിന്നെ അതുപോലെ അതിൻ്റെ കൂടെ വെയിറ്റ് ലോസ് ഉണ്ടെങ്കിൽ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പനിയും ചുമയും, കുഞ്ഞിൻ്റെ വെയിറ്റ് കുറയുന്നുണ്ട്, അല്ലെങ്കിൽ വെയിറ്റ് ആവശ്യത്തിന് കുഞ്ഞിന് ഉണ്ടായി വരുന്നില്ല, കൂടി വരുന്നില്ല, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുടെ ലക്ഷണമാകാം. അപ്പോൾ ചുമയും ശ്വാസം മുട്ടും മാത്രമേ ഉള്ളൂ, പനിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ശ്വാസം മുട്ടുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കണം. അപ്പോൾ കുഞ്ഞിന് ഓടി കളിക്കാൻ പറ്റുന്നില്ല, കളിക്കുമ്പോൾ കുഞ്ഞ് വേഗം ക്ഷീണിക്കുന്നുണ്ട്, ഒരുപാട് വിയർക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളിൽ ചിലപ്പോൾ ഒരു ഹാർട്ടുമായിട്ടുള്ള ജന്മനാ ഉള്ള ഒരു ഹാർട്ടിൻ്റെ എന്തെങ്കിലും പ്രശ്നമോ അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളോ ഒക്കെ ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഡോക്ടറെ ഒന്ന് കാണിച്ച് നമ്മുടെ ചെസ്റ്റും ഒന്ന് നോക്കണം, അതുപോലെ ഹാർട്ട് സൗണ്ട്സൊക്കെ നോർമലാണെന്നുള്ളത് നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയാണ് കുഞ്ഞുങ്ങളിൽ കോമൺ ആയിട്ട് കാണുന്ന ചുമയും കഫക്കെട്ടും അതിൻ്റെ കാരണങ്ങൾ, അതുപോലെ നമ്മളെ പേടിക്കേണ്ട കാരണങ്ങളുണ്ട്, അല്ലെങ്കിൽ ഡോക്ടറെ എന്തായാലും നിർബന്ധമായിട്ട് കാണിച്ചിരിക്കേണ്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.